ന്യൂനമർദ്ദം നിലവിൽ ബംഗാൾ ഉൾക്കടലിനും ഒഡീഷയ്ക്കും മുകളിലായി സ്ഥിതി ചെയ്യുന്നു. ന്യൂനമർദ്ദപാത്തി വടക്കൻ കേരള തീരം വരെ നിലനിൽക്കുന്നു. കേരളത്തിൽ ഇന്നും വ്യാപക മഴയ്ക്ക് അനുകൂല സാഹചര്യം. വടക്കൻ കേരളത്തിൽ പതിവ് പോലെ കൂടുതൽ ശക്തമായ മഴയുണ്ടാകും. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ 11/7 മുതൽ 15/7/2022 വരെ മത്സ്യബന്ധനം പാടില്ല. ഇന്ന് ജൂലൈ 11 എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ ജൂലൈ 12 തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ടാണ്. മഴ കനത്തതോടെ പുഴ ഇരുകര കയറി നിറഞ്ഞൊഴുകുകയാണ്. കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് പുങ്ങംചാലിൽ നിന്നുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. വരും മണിക്കൂറിൽ കേരളത്തിൽ എല്ലാ ജില്ലകളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നു.